ഹായ് ഫ്രണ്ട്സ്, ഞാൻ ചിന്ത. അപ്പോൾ നമ്മുടെ സന്തോഷ് വർക്കി വാസസ് ബാല, ബാലയുടെ ഫേസ്ബുക്ക് പേജിൽ ആ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. സന്തോഷ് അണ്ണനെ കുറിച്ച് എന്നി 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 മാപ്പ് അറിയിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലെങ്കിൽ താഴെ വരും, ഒന്ന് കണ്ടേ. യൂഷ്വലായിട്ട് സംസാരിക്കുന്ന രീതി ഇതല്ല. മനസ്സിൽ ചെറിയ വിഷമം ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിലേക്ക് എന്നെ തേടി വന്ന സന്തോഷ് വർക്ക് ഈസ് ഹിയർ. ബാലയുടെ കടമയാണ് ബാല പറയുന്നത്. ഫസ്റ്റ് സന്തോഷ് ആ വീട് കട്ട് ചെയ്തിട്ട് പിന്നെ ഇതാക്കിയതായിട്ടോ. ഇൻഷോട്ടിൻ്റെ ഉണ്ട് ബാലചേട്ടൻ. ഇൻഷോട്ടിൽ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഇൻഷോട്ടിൻ്റെ സാധനം ആഡ് കണ്ടിട്ട് നമുക്ക് റിമൂവ് ചെയ്യാം, അല്ലെങ്കിൽ പേയ്മെൻ്റ് അടച്ചിട്ട് നമുക്കത് എന്നേക്കുമായിട്ട് കളയാം. എന്തെങ്കിലും ഒരു സംഭവിച്ചിരിക്കണേ. അധികാരമുണ്ട്, പക്ഷെ ആ നടന് വ്യക്തിഹത്യ ചെയ്തു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാം. മോശമാണ് സംസാരിക്കുന്നത്. ഒരാളെ കുറിച്ച് നമുക്ക് പറയാൻ അധികാരമൊക്കെ ഉണ്ട്. ഇപ്പം എന്നെ കുറിച്ച് മറ്റൊരാൾക്ക് പറയാം, മറ്റൊരാളെ കുറിച്ച് എനിക്ക് പറയാം, അയാളുടെ പേഴ്സണൽ കാര്യക്കെടുത്ത് പറയാം. പക്ഷേ അതിൽ അദ്ദേഹത്തിന് മാനനഷ്ടം ഉണ്ടായി എന്ന് പറഞ്ഞ് വേണമെങ്കിൽ കേസ് കൊടുക്കാം. തെളിവും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ പറയാൻ അധികാരമൊക്കെ ഉണ്ട്. പിന്നെ സന്തോഷമെന്ന ലാലേട്ടിനെ കുറിച്ച് പറഞ്ഞാൽ അറിയാമല്ലോ, അത് വളരെ മോശമായിപ്പോയി. അങ്ങനൊന്നും പറയാൻ പാടില്ല. അങ്ങനെ ഇപ്പോൾ പറയാം കയ്യിൽ തെളിവുണ്ടെങ്കിൽ. ഇതിപ്പോൾ തെളിവ് ഇതാണ് രേഖ, ആ രേഖ ഇതാണ് പറഞ്ഞിട്ട് ചുമ്മാ വന്ന് എന്തെങ്കിലുമൊക്കെ തോന്നിയ ദിവസം വിളിച്ചു പറയാൻ പാടില്ല. തെറ്റാണ് അണ്ണൻ സമ്മതിച്ചു മക്കളെ, തെറ്റാണ്. ഒന്ന് പറഞ്ഞു രണ്ട് മൂന്ന് ആ ലാലേട്ടന് വൈഫിന് ഫാൻസ് മൂന്ന് മാപ്പ്. ബോഡി ഷേമിങ് ആരെ കുറിച്ചാണെന്ന് ഞാനും പറയുന്നില്ല. വൈഫ് ആ നടിയും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ച സമയത്ത് ബാലചേട്ടനെ പെട്ടെന്ന് സന്തോഷ് വർക്കി പറഞ്ഞ കാര്യം ഓർമ്മ വന്നു എന്നാണ് ബാലചേട്ടൻ പറഞ്ഞത്. തോന്നുന്നു അമ്മയുടെ എന്തോ ഷോ കാര്യമൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ റിയേഴ്സലും ഇതായിരിക്കാം. അന്ന് അതും സംഭവിച്ചു. ഞാൻ ചെയ്തത് ബോഡി ഷേമിങ് ആണ്. ചുമ്മാ വിടത്തില്ല. കേസ് കൊടുക്കാനേ ഈ രാജ്യത്ത് നിയമമുള്ളൂ. ചുമ്മാ പോയി കൈകാര്യം ചെയ്യാവുന്ന നിയമമില്ല. അത് തെറ്റാണ് അണ്ണ, ഒരു കൂസലും ഇല്ലാതെ പറയുന്നു. അത് തെറ്റാണ്. ഇത്രയൊക്കെ പറയിച്ചിട്ട് നിങ്ങൾ ഒരു നല്ല വ്യക്തി ആയതുകൊണ്ടാണ് ലാലേട്ടിനെ കുറിച്ച് ഒരു കാര്യം ഇല്ലാതെ അനാവശ്യം പറഞ്ഞു. ഇപ്പൊ മറ്റൊരു നടിയെ കുറിച്ച് ബോഡി ഷെയിമിങ് പറഞ്ഞൊരു വ്യക്തി, ആ വ്യക്തി നല്ല വ്യക്തിയാണ്. തീയത്തിൽ വിചാരിച്ചു, അത് വളരെ മോശമായി. ഇവർക്ക് ആരാ അധികാരം എടുത്തേ? പുള്ളി വന്നു റിവ്യൂ പറഞ്ഞു, പടം കണ്ടോ ഇല്ല. അത് വേറെ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിന് ഇത്തടിക്കുക, പരസ്യമായിട്ട് അടിക്കുക,
അത് പറയുന്നത് ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക. പേഴ്സണൽ കാര്യം, പുള്ളിനെ വിളിച്ചിട്ട് തല്ലിയത് പേഴ്സണൽ കാര്യം, പുള്ളി പറഞ്ഞത് പബ്ലിക് കാര്യം. ഡബിൾ സ്റ്റാൻഡ് ആയിട്ടും യോജിക്കാൻ പറ്റുന്നില്ല. ബാക്കിയൊക്കെ ഓക്കെയാണ്. പടം കണ്ടിട്ട് എന്തോന്നും പറയാൻ പറ്റത്തില്ല, അഭിപ്രായം പറയാം, അതെന്തോന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ ആ നടിക്കും നടനൊക്കെ പേഴ്സണൽ അവയവങ്ങൾ പ്രദർശിപ്പിക്കാൻ അധികാരമുണ്ട്. അതിന്റെ പോയിന്റ് അധികാരം ഉണ്ട്, അവർ കാണിക്കുന്നുള്ള കാര്യം പറയാൻ അധികാരമുണ്ട്. അണ്ണൻ വൈറലാണോ? കുട്ടികൾ കാണില്ലേ? ഇനി അതൊന്നും ചെയ്യാതെ മാപ്പൊക്കെ പറയിച്ചു, അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. മാപ്പ് പറയണം. പുള്ളിക്കാരൻ്റെ അടുത്തൊക്കെ കുറേ ആളുകളൊക്കെ വിളിച്ച് പറയുന്ന കാര്യം, ഇങ്ങനെ പറയല്ലേ, ഇങ്ങനെ പറയല്ലേ, ഇങ്ങനെ പറയല്ലേ. പക്ഷെ പുള്ളി അത് കേൾക്കില്ല. പുള്ളി ഒരു നിഷ്കളങ്കനായതുകൊണ്ട് പുള്ളി അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിനൊക്കെ ഒരു ക്ഷമ പറയുന്നത് അത് തിരുത്തലാണ്. ഈ ക്ഷമ പറഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല, അത് തിരുത്തണം. ആ കാര്യങ്ങൾ തിരുത്തണം. നമ്മളൊരു തെറ്റ് ചെയ്തു, ഇത് നമ്മളൊരു ക്ഷമ ചോദിക്കുന്നു. പക്ഷേ വീണ്ടും ആ കാര്യം ചെയ്ത പറഞ്ഞ ക്ഷമയ്ക്ക് എന്താണ് ഗുണം? പിന്നെ ഇത് ബാലൻ ഇങ്ങനെ വിളിച്ച് മാപ്പ് പറയുന്നത് അതും ലോജിക്കലാ തിങ്ക് പണിയാൽ ഒന്നും ശരിയല്ലേ, ഒന്നുമേ ശരിയല്ലേ. നമ്മൾ കണ്ടു, നമ്മൾ കാണിച്ചു, നമ്മുടെ അഭിപ്രായം പറഞ്ഞു, നമ്മൾ പോകുന്നു. ഇനി ഇത് ശരിയാണോ അല്ലയോ?